Hello my amigos, welcome back to another fresh video. In the Namal, the Old Man and the Sea in the novel in the sections 4, 5, 6 and 7 are the Namal discuss yam bona. Namal and Ertha and in novel in the first three sections Samal discuss either tender, Adin the link and description lo kodaka, Tangal Kandatilingi, Adun goody on the Karnata. Pinangaladia Matani channel Karnangi, please subscribe and also click on the bell button for regular updates and also follow us on Instagram Vagea Learning. Apanangini Padika. നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ അതായത് സെക്ഷൻ ത്രീയിൽ നമ്മൾ എൻഡ് ചെയ്തത് എവിടെയാണ്? ഒരു ബേർഡ് ഈ ലൈനിൽ വന്നിരുന്നപ്പോൾ സാന്റിയാഗോ ആ ബേർഡിനോട് സംസാരിക്കുകയല്ലേ. ഒരു കണ്ടിന്യൂഷന് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് ഫോർത്ത് സെക്ഷൻ ദ ജേണി ടുഗെദറിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ബേർഡിൻ്റെ അടുത്ത് നിന്നും ഈ മാർലിനെ കൊളുത്തിയ ലൈനിൽ അങ്ങോട്ടേക്ക് സാന്റിയാഗോ വരികയാണ്. അങ്ങോട്ടേക്ക് എത്താറായപ്പോൾ തന്നെ മാർലിൻ ഒറ്റ വലിവലിച്ചു ഈ ലൈൻ. സാന്റിയാഗോ ആണെങ്കിലോ ബോയിലേക്ക് അടിച്ചു വീണു. പെട്ടെന്ന് ഇങ്ങനെ ഒരു എഫക്റ്റ് വന്നപ്പോൾ ഈ ബേർഡ് പേടിച്ച് പറന്നുപോയി. മാർലിൻ ഇങ്ങനെ സഡനായിട്ട് വലിച്ചപ്പോൾ ആ ലൈൻ ടൈറ്റ് ആവുകയും ചെയ്തു. സാന്റിയാഗോൻ്റെ റൈറ്റ് ഹാൻഡിൽ നിന്നും ബ്ലീഡിങ് പോലെ ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. അദ്ദേഹം ഈ സീ വാട്ടറിൽ തന്നെ കൈയൊക്കെ കഴുകിയെന്നിട്ട് അദ്ദേഹം ഇപ്പോൾ നല്ല വീക്കാണ്. അപ്പോൾ ഒന്ന് സ്ട്രോങ് ആവാനായിട്ട് ആദ്യം കുറച്ച് ട്യൂണേ പിടിച്ചില്ലേ, അപ്പോൾ ആ ട്യൂണിനെ പീസസ് ആക്കിയിട്ട് അദ്ദേഹം കഴിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഹാർഡായിട്ട് തന്നെയാണ് മാർലിൻ വലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓൾഡ് മാനിന് മനസ്സിലാവുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് നന്നായിട്ട് ഉളുക്കിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഓരോ ട്യൂണ് എടുത്ത് അദ്ദേഹം കഴിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ ആ ട്രൗസേഴ്സിൽ തുടയ്ക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഉളുക്ക് മാറ്റാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ അത് നടന്നില്ല. ഇപ്പോൾ ആ ലൈൻ ചെറുതായിട്ടൊന്ന് ലൂസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. മാർലിൻ താഴേക്ക് പോയപ്പോഴല്ലേ ഈ ലൈൻ നല്ല ടൈറ്റായത്. ഇപ്പോൾ മാർലിൻ മുകളിലേക്ക് വരികയാണ്. അത് ഓൾഡ് മാൻ കണ്ടു. ഈ ഓഷ്യൻ്റെ സർഫസ് ഒന്ന് ബൾജ് ചെയ്യുന്നത് കണ്ടു. ഇപ്പോൾ നമ്മുടെ മാർലിൻ മുകളിലേക്ക് വന്നു. മാർലിൻ്റെ തലയും ബാക്കും ഒക്കെ നല്ല ഡാർക്ക് പേർപ്പിളാണ്. സൈഡിലാണെങ്കിലോ സ്ട്രൈപ്സ് ഒക്കെ ഉണ്ട്. ഒരു ലൈറ്റ് ലാവെൻഡർ കളറായിരുന്നു സൈഡിലൊക്കെ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ മുകളിലേക്ക് മാർലിൻ ഒന്ന് പൊങ്ങി ഈ സീയിലേക്ക് റീ എൻട്രി ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ സാന്റിയാഗോയ്ക്ക് മാർലിൻ്റെ ടെയിൽ കാണാൻ കഴിഞ്ഞു. അത് നല്ല വലുതും ബ്ലേഡ് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മാർലിൻ നമ്മുടെ സ്കിഫില്ലേ, അതായത് നമ്മുടെ ഓൾഡ് മാൻ്റെ ബോട്ട്, ആ ബോട്ടിനേക്കാളും രണ്ടടിയും കൂടി നീളം കൂടുതലായിരുന്നു. ഇത് കണ്ടിട്ടും പക്ഷെ ഓൾഡ് മാൻ പാനിക്കായില്ല. ഇപ്പോൾ അദ്ദേഹം ലൈൻ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് നടക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇനി അടുത്ത ഫിഷിനെ പിടിക്കണം. അതിനുവേണ്ടി അടുത്ത ബെയ്റ്റ് ഇട്ടു. ഇനി ഈ മാർലിൻ ഇങ്ങനെ ഒരു ദിവസം കൂടി ഈ വെള്ളത്തിലിങ്ങനെ കിടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കഴിച്ചേ മതിയാവും. ഇവിടെ ആണെങ്കിലോ ഡോൾഫിൻ മാത്രമാണ് സീലുള്ളത്. ഡോൾഫിനെ കഴിക്കുന്നത് സാന്റിയാഗോയ്ക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോഴും നമ്മുടെ ബോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സണ്ണിപ്പോൾ ഉള്ളത് ഓൾഡ് മാൻ്റെ ലെഫ്റ്റ് ആമിലാണ്. അതായത് ഇപ്പോൾ അവർ ഈസ്റ്റിലേക്കോ അല്ലെങ്കിൽ നോർത്തിലേക്കോ ആണ് പോകുന്നത്. ഇപ്പോൾ ഒരു എയറോപ്ലെയിൻ മിയാമി എന്ന പ്ലേസിലേക്ക് പോകുന്നത് കണ്ടു. സാന്റിയാഗോ വിചാരിക്കുകയാണ് ഇപ്പോൾ ആ പ്ലെയിനിലുണ്ടായിരുന്നെങ്കിൽ ആ പ്ലെയിനിലൂടെ ഈ മാർലിനെ കാണാമായിരുന്നു എന്ന്. ഈ സമയത്ത് ഒരു ഡോൾഫിൻ അദ്ദേഹത്തിൻ്റെ ഹുക്കിൽ കുരുങ്ങി. ആ ഡോൾഫിനെ വലിച്ചെടുത്ത് ബോട്ടിലിട്ടു. ഒന്ന് പിടഞ്ഞതിന് ശേഷം ആ ഡോൾഫിൻ ഡെഡായി. ഇപ്പോൾ സൺസെറ്റായി. ഇതുവരെ മാർലിൻ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പം നിനക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് സാന്റിയാഗോ മാർലിനോട് ചോദിക്കുകയാണ്. ഇപ്പം നല്ല ഇരുട്ടായി. ഇപ്പോൾ സാന്റിയാഗോ ബോയിലേക്ക് ലീൻ ചെയ്ത് കിടക്കുകയാണ്. 2 മണിക്കൂറത്തേക്ക് അദ്ദേഹം റെസ്റ്റ് ചെയ്തു, പക്ഷെ അദ്ദേഹം ഉറങ്ങിയില്ല. ഇപ്പോൾ അദ്ദേഹം ഈ പിടിച്ച ഡോൾഫിനെ പീസസാക്കി മുറിക്കുകയാണ്. ഈ ഡോൾഫിൻ്റെ കൂടെ 2 ഫ്ലൈയിങ് ഫിഷിനെയും കൂടി കിട്ടിയായിരുന്നു. ഒരു ഫ്ലൈയിങ് ഫിഷിനെയും ഡോൾഫിൻ്റെയും പീസ് കഴിച്ചു. ഡോൾഫിൻ കുക്ക് ചെയ്തിട്ടാണ് കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ റോ ആയിട്ടല്ലേ കഴിക്കാൻ പറ്റുമെന്ന് സാന്റിയാഗോ തന്നോട് തന്നെ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ഉറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ആ യെല്ലോ ബീച്ചസിനെയും ലയൺസിനെയൊക്കെ കുറിച്ച് ഡ്രീം ചെയ്യാനായിട്ട് വീണ്ടും തുടങ്ങി. സാന്റിയാഗോ ഉറങ്ങുന്ന ടൈമിലും മാർലിൻ്റെ ആ ലൈനില്ല, അത് സാന്റിയാഗോൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ നന്നായിട്ട് മുറുക്കി പിടിച്ചിട്ടുണ്ട്. ബോട്ട് നല്ല സ്റ്റഡി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൻ 4 പറയുന്നത്. ഇനി നമുക്ക് സെക്ഷൻ 5 ബാറ്റിലിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ഈ ബോട്ടിലൊരു ജേക്ക് വന്നു. സാന്റിയാഗോ ഞെട്ടി എണീറ്റു. ആ ലൈനിൽ സാന്റിയാഗോ ടൈറ്റായിട്ട് തന്നെ ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ മാർലിൻ പെട്ടെന്ന് തന്നെ ഈ ഓഷ്യൻ്റെ മുകളിൽ കൂടി ചാടാൻ തുടങ്ങി. 2-3 പ്രാവശ്യമൊക്കെ ചാടുകയും നല്ല സ്പീഡിൽ തന്നെ പോകാനും തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ഈ ബോട്ടും നല്ല സ്പീഡിൽ പോവുകയാണ്. സാന്റിയാഗോ ആണെങ്കിലോ ഈ ബോയിലേക്ക് താഴ്ന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നുണ്ട് മാനുവലിനും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. കൂടുതൽ ലൈൻ അദ്ദേഹം വേഗം തന്നെ റിലീസ് ചെയ്തു. മാർലിൻ പതുക്കെയായി ഇപ്പോൾ പോകുന്നത്. സാന്റിയാഗോ പതുക്കെ ഒന്ന് പൊങ്ങി നോക്കി. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ് എന്തുകൊണ്ടാണ് മാർലിനെ ഇങ്ങനെയൊക്കെ വേഗം തന്നെ ചാടുകയും
സ്പീഡിൽ തന്നെ പോവുകയും ചെയ്തത്. ചിലപ്പോൾ വിശക്കുന്നത് കൊണ്ടായിരിക്കും, അതോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടാവുമെന്ന്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ ലൈറ്റ് വന്നു. ഇപ്പോൾ അവർ ഈസ്റ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു ഫ്ലൈയിങ് ഫിഷിനെയും കൂടി കഴിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് സൂര്യൻ ഉദിക്കുന്നത് സാന്റിയാഗോ കടലിലേക്ക് വന്നിട്ട്. പതുക്കെ ആ ലൈൻ ഒന്ന് അടുത്തേക്ക് വലിച്ചു നോക്കി. ആദ്യം അടുത്തേക്ക് വന്നു, പക്ഷെ അത് പിന്നീട് നീങ്ങിപ്പോയി. അദ്ദേഹത്തിന് വീക്ക് ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തല ചുറ്റുന്നത് പോലെ തോന്നി. അപ്പം തന്നെ ആ സീ വാട്ടർ യൂസ് ചെയ്ത് മുഖം കഴുകുകയും ചെയ്തു. ഇപ്പോൾ ഒരു ഡാർക്ക് ഷാഡോ പോലെ നമ്മുടെ മാർലിൻ ബോട്ടിനടുത്തേക്ക് വരുന്നത് സാന്റിയാഗോയ്ക്ക് കാണാമായിരുന്നു. വെറും 30 yards ഡിസ്റ്റൻസ് മാത്രമാണ് മാർലിനായിട്ടിപ്പോൾ ഉള്ളത്. മാർലിൻ്റെ വലുപ്പം കണ്ട് സാന്റിയാഗോയ്ക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ചെറുതായിട്ട് അടുത്തേക്ക് വരുന്നുണ്ട് മാർലിൻ, പക്ഷെ ഹാർപൂൺ വെച്ച് കുത്താനുള്ള ഡിസ്റ്റൻസിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴേക്കും വീണ്ടും മാർലിൻ ദൂരത്തേക്ക് പോയി. ഓൾഡ് മാൻ ശരിക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം വിട്ടുകൊടുത്തില്ല. തൻ്റെ എല്ലാ സ്ട്രെങ്ത്തും എടുത്ത് മാർലിനെ വലിച്ചു. മാർലിൻ ഈ ബോട്ടിലേക്ക് വന്ന് മുട്ടുകയും ചെയ്തു. എന്നിട്ട് ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ചെയ്യാതെ തൻ്റെ ഹാർപൂൺ എടുത്ത് മാർലിൻ്റെ ബാക്കിൽ കുത്തി. മാർലിൻ അപ്പോഴേക്കും വാട്ടറിന് മുകളിലൂടെ പൊങ്ങി വന്നു. അത്രയും വലിയ ഫിഷിനെയും അതിൻ്റെ ബ്യൂട്ടിയെയും സാന്റിയാഗോ കണ്ടു. മാർലിൻ വെള്ളത്തിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. എന്നിട്ട് പിന്നീട് മാർലിൻ വെള്ളത്തിൽ അപ്സൈഡ് ഡൗൺ ആയിട്ട് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ സീയുടെ കളറ് ബ്ലഡിൻ്റെ കളറായിട്ട് ചേഞ്ചായി. എന്നിട്ട് സാന്റിയാഗോ റോപ്പ് എടുത്ത് ഈ ഫിഷിനെ ചുറ്റും കെട്ടി ബോട്ടിലേക്ക് കെട്ടിവെച്ചു. ടെയിലും കൂടി ബോട്ടിലേക്ക് കെട്ടി. അദ്ദേഹം ഒത്തിരി ടയേർഡായി. ഇപ്പോൾ തൻ്റെ ബോട്ടിൽ നിന്നും വെള്ളം എടുത്ത് കുടിക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഇത് ട്രൂ ആണോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് സാന്റിയാഗോ ഒന്നും കൂടി ഈ ഫിഷിനെ നോക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്ഷൻ, അതായത് സെക്ഷൻ 6, ഷാക്ക് ഷാക്കിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. നമ്മുടെ മാർലിനായിട്ട് പോയി കഴിഞ്ഞ ഒരു മണിക്കൂറിന് ശേഷം ഫസ്റ്റ് ഷാക്ക് വന്നു. ഈ മാർലിൻ്റെ ബ്ലഡ് സ്മെല്ല് ചെയ്തിട്ടാണ് ഈ ഷാക്ക് വന്നിരിക്കുന്നത്. ഈ ഷാക്കിൻ്റെ ബാക്ക് സൈഡ് ബ്ലൂ കളറും ബെല്ലി സൈഡാണെങ്കിലോ സിൽവർ കളറിലും ആണ്. ഇതൊരു വലിയ മാക്കോ ഷാർക്കാണ്. ഈ ഷാർക്ക് എല്ലാ ഫിഷിനെയും കഴിക്കുന്ന ഒരു ടൈപ്പാണ്. ഈ ഷാർക്ക് നേരെ മാർലിൻ്റെ ടെയില് കടിച്ചു. ഈ ഷാക്കിൻ്റെ തല വാട്ടറിന് മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓൾഡ് മാൻ തൻ്റെ ഹാർപൂൺ എടുത്ത് ഷാർക്കിൻ്റെ ബ്രെയിനിൽ തന്നെ കുത്തി. പെട്ടെന്ന് തന്നെ ഈ ഷാർക്കൊന്ന് പിടച്ചത് കാരണം ഹാർപൂൺ ടൈറ്റായി ഒടിയുകയും ചെയ്തു. എന്നിട്ട് പതുക്കെ ഈ ഷാർക്ക് താഴേക്ക് പോയി. അതിൻ്റെ തലയിലാണെങ്കിലും ഈ ഹാർപൂണും ഉണ്ടായിരുന്നു. ഒറ്റ ബൈറ്റിൽ തന്നെ 40 pounds ഓഫ് ഫ്ലഷാണ് ഈ ഷാക്ക് കൊണ്ടുപോയത്. ഈ ഫ്ലഷ് പോയത് സാന്റിയാഗോയ്ക്ക് വലിയ വിഷമമായി. അതിനുശേഷം ആ സാന്റിയാഗോ മാർലിനെ നോക്കാൻ പോലും നിന്നില്ല. എന്നിട്ട് സാന്റിയാഗോ വിചാരിക്കുകയാണ്, ഒരു ഫിഷിനെ കൊല്ലുന്നത് തെറ്റല്ലേ, പക്ഷേ അതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നോട് തന്നെ പറയുകയാണ് സാന്റിയാഗോ. ഒരു ഫിഷായിട്ട് തന്നെ ബോൺ ചെയ്യുന്നത് പോലെ തന്നെയാണ് സാന്റിയാഗോ ഒരു ഫിഷർമാനായിട്ടും ജനിച്ചത്. എല്ലാവരെയും കൊല്ലുന്നുണ്ട്. ഷാക്ക് കടിച്ചെടുത്തതിൻ്റെ അടുത്ത് തന്നെ ഒരു പീസും കൂടി ലൂസായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് ഈ ഓൾഡ് മാൻ ഒന്ന് എടുത്തു നോക്കി. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. ആ സീയിൽ ഒരു ഷിപ്പോ ഒരു ബേർഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 hours കഴിഞ്ഞപ്പോൾ അടുത്ത ഷാക്സ് എത്തി. ഇത്തവണ 2 sharks ആണുള്ളത്. വൈഡായതും പോയിൻറ്റഡ് ആയിട്ടുള്ള ഹെഡും ആണ് ഈ ഷാക്സിനുള്ളത്. അത് സാന്റിയാഗോ കണ്ടായിരുന്നു. അവർ സ്കാവഞ്ചേഴ്സ് ആയിരുന്നു. അവരെ കില്ലേഴ്സ് എന്നും പറയാം. അവർ ഹംഗ്രി ആണെങ്കിൽ അവർ മനുഷ്യരെ പോലും കഴിക്കും. ഫിഷിൻ്റെ സ്മെല്ല് വേണമെന്നില്ല. ഒരു ഷാർക്ക് ഈ ബോട്ടിൻ്റെ താഴേക്ക് പോയി. മറ്റൊന്നോ സാന്റിയാഗോനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ യെല്ലോ ഐസ് ഈ സാന്റിയാഗോയ്ക്ക് കാണാമായിരുന്നു. പെട്ടെന്ന് തന്നെ സാന്റിയാഗോ ഒരു കത്തി എടുത്തൊരു വെപ്പൺ ഉണ്ടാക്കി. ഈ നോക്കി നിന്ന ഷാർക്കിൻ്റെ നേരെ വെപ്പൺ കൊണ്ട് കുത്താൻ നോക്കി. പക്ഷെ അത് എസ്കേപ്പ് ആയിപ്പോയി. അപ്പോഴേക്ക് ഈ അടുത്ത ഷാർക്ക്, അതായത് ഈ ബോട്ടിൻ്റെ താഴേക്ക് പോയില്ലേ, ആ ഷാർക്ക് നമ്മുടെ മാർലിനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സൈഡിലേക്ക് ഓൾഡ് മാൻ ഈ വെപ്പൺ കാണിച്ചപ്പോൾ ഈ ഷാർക്ക് മുകളിലേക്ക് വന്നു. അപ്പം തന്നെ ആ ഷാർക്കിൻ്റെ ബ്രെയിനിൽ കുത്തി. ഈ ഫിഷിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഈ ഷാർക്ക് ഇപ്പോൾ കൊണ്ടുപോയി. ഇതൊക്കെ കണ്ടപ്പോൾ സാന്റിയാഗോ വിചാരിക്കുകയാണ്, ഞാൻ തന്നെയാണ് ഈ മാർലിനെ കൊന്നതെന്ന്. ഈ കുറച്ച് മുമ്പ് വന്ന ഷാക്സിലൊരെണ്ണം എസ്കേപ്പ് ആയില്ലായിരുന്നു. അതിനെ ഓർത്ത് സാന്റിയാഗോ ഇപ്പോൾ ഇരിക്കുകയാണ്. ഒത്തിരി ദൂരത്തേക്കൊന്നും അത് പോയിട്ടുണ്ടാവില്ല എന്ന് സാന്റിയാഗോ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഷാർക്ക് വന്നു. അത് മാർലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ സാന്റിയാഗോ ഈ നൈഫ് എടുത്ത് അതിൻ്റെ തലയിലും കുത്തി. ഇപ്പോൾ ഈ ഷാർക്ക് താഴേക്ക് പോയി. ഇപ്പോൾ സാന്റിയാഗോയ്ക്ക് കുറച്ച് ആശ്വാസമായി. ഇപ്പോൾ താഴേക്ക് അദ്ദേഹം ഇരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വളരെ കുറച്ച് വെപ്പൺസേ ഇപ്പോൾ ഉള്ളൂ. സൺസെറ്റിന് മുമ്പ് വേറെ അറ്റാക്സ് ഒന്നും ഉണ്ടായില്ല.
അതിനുശേഷം അടുത്ത രണ്ട് ഷാർക്കുകൾ വന്നു. ഒരു ഷാർക്കിൻ്റെ തലയിലും മൂക്കിലും ക്ലബ് എന്ന വെപ്പൺ കൊണ്ട് കുത്തി. അപ്പോൾ അടുത്ത ഷാർക്ക് ഈ മാർലിന് കഴിക്കുന്നത് കണ്ട് അതിൻ്റെ തലയിലും രണ്ട് തവണ നമ്മുടെ സാന്റിയാഗോ കുത്തി. ഈ രണ്ട് ഷാർക്കും ഇപ്പോൾ താഴേക്ക് പോയി. താഴേക്ക് പോയപ്പോൾ ഈ മാർലിൻ്റെ അടുത്ത് നിന്നും ഫ്ലഷും കൊണ്ടുപോയി. ഓൾഡ് മാനിന് ഫിഷിനെ നോക്കാൻ തന്നെ കഴിയുന്നില്ല. അതിൻ്റെ പകുതി ഫ്ലഷോളം ഈ ഷാർക്സ് ഇപ്പോൾ കൊണ്ടുപോയി. ഹെവന എന്ന പ്ലേസിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ ഓൾഡ് മാൻ ഉള്ളതെന്ന് മനസ്സിലായി. ഇപ്പോൾ മാർലിനോട് സാന്റിയാഗോ ചോദിക്കുകയാണ്, എത്ര ഷാർക്കിനെയാണ് ഞാൻ ഫൈറ്റ് ചെയ്ത് കൊന്നതെന്ന്. സാന്റിയാഗോയ്ക്ക് അത് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. പക്ഷേ ലക്കില്ലാതെ പോയില്ലേ. ഇത് ഓർത്താണ് സാന്റിയാഗോ വിഷമിച്ച് ബോട്ടിലിപ്പോൾ ഇരിക്കുകയാണ്. ബീച്ച് സൈഡിൽ നിന്നും ലൈറ്റ് കാണുമായിരിക്കും എന്ന് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് സാന്റിയാഗോ ഇരിക്കുന്നത്. ഇനി നമുക്ക് സെവൻത്ത് സെക്ഷൻ ഹോം കമ്മിങ്ങിൽ ഇവരെങ്ങനെയാണ് തിരിച്ചു വന്നതെന്ന് നോക്കാം. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും സിറ്റിയിൽ ലൈറ്റൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാർക്കിൻ്റെ ഒരു ടീം തന്നെ ഇപ്പോൾ ബോട്ടിന് ചുറ്റും വന്നിരിക്കുകയാണ്. സാന്റിയാഗോയ്ക്ക് അറിയായിരുന്നു ഈ ഷാർക്ക് എല്ലാം ബാക്കിയുള്ള മാർലിൻ്റെ ഫ്ലഷും കൂടി കൊണ്ടുപോകുമെന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിലുള്ള ക്ലബ്ബ് കൊണ്ട് ഓരോ ഷാർക്കിൻ്റെയും തലയിൽ കുത്തി. ക്ലബ്ബ് കയ്യിൽ നിന്നും പോകുന്നവരെ ഇങ്ങനെ ഓരോ ഷാർക്കിനെയും കുത്തി. ക്ലബ്ബ് പോയപ്പോൾ അദ്ദേഹം അടുത്ത ടൂൾ എടുത്തു, ടില്ലർ. ഈ ടില്ലർ ഉപയോഗിച്ച് ഈ ഷാർക്കിനെ ഓടിക്കാൻ നോക്കി. പക്ഷേ ടില്ലർ ഒടിഞ്ഞതിൻ്റെ സൗണ്ടും കേട്ടു. ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേറെ ടൂൾസ് ഒന്നും ഇല്ലായിരുന്നു. ഈ ഷാർക്സ് എല്ലാം ഈ ബോട്ടിന് ചുറ്റും റൗണ്ട് ചെയ്തു എന്നിട്ട് പോയി. അതെന്തുകൊണ്ടാണ് പോയതെന്ന് വെച്ചാൽ ഇനി കഴിക്കാനായിട്ട് ബാക്കി ഫ്ലഷ് ഒന്നും മാർലിൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം ഈ ഷാർക്സ് കൊണ്ടുപോയി. ഇപ്പോൾ അദ്ദേഹം നല്ല ഡീപ്പ് ബ്രീത്ത് എടുത്തു. ഇനി ഷാർക്ക് വന്നാൽ കുഴപ്പമില്ലാത്ത മട്ടിൽ അവിടെ ഇരുന്നു. കാരണം ഇനി ഫ്ലഷൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ബീച്ചിൽ ലൈറ്റൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ കാണാം. കടൽ തീരത്ത് എത്തിയപ്പോഴേക്കും ടെറസിലെ ലൈറ്റൊക്കെ ഓഫായി. എല്ലാവരും നല്ല ഉറക്കത്തിലായി. അതുകൊണ്ട് തന്നെ സാന്റിയാഗോനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും തന്നെ ഉണ്ടായില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ ഈ ബോട്ട് വലിച്ച് ഒരു റോക്കിൽ കെട്ടി. എന്നിട്ട് ബോട്ടിലെ മാസ്റ്റ് എടുത്ത് വീട്ടിലേക്ക് നടന്നു. നടന്നുകൊണ്ടിരിക്കെ ഒന്നും കൂടി നമ്മുടെ മാർലിനെ നോക്കി. മാർലിൻ്റെ സ്കെലിറ്റം പോലെയുള്ള ബോഡി മാത്രമേ ഉള്ളൂ. ഫ്ലഷ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഡാർക്ക് കളറിലെ ഹെഡും ടെയിലും മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇത് കണ്ട് വീണ്ടും വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയപ്പോൾ ബെഡിലേക്ക് ഒറ്റ കിടപ്പ് കിടക്കുകയും ഉറങ്ങുകയും ചെയ്തു. രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ മാനുവലും വന്നു. പക്ഷേ സാന്റിയാഗോനെ എഴുന്നേൽപ്പിച്ചില്ല. സാന്റിയാഗോയ്ക്ക് വേണ്ട കോഫി എടുക്കാനായിട്ട് ഈ ബോയ് താഴേക്ക് പോയി. ബാക്കിയുള്ള ഫിഷർമെനെല്ലാം ഈ മാർലിൻ്റെ സ്കെൽട്ടൻ കണ്ട് മെഷറൊക്കെ ചെയ്തു നോക്കി. എന്നിട്ട് മാനുവലിനെ കണ്ടപ്പോൾ ചോദിച്ചു, സാന്റിയാഗോ എവിടെയെന്ന്. ബോയ് പറഞ്ഞു, സാന്റിയാഗോ ഉറങ്ങുകയാണ്. ബോയ് സാന്റിയാഗോൻ്റെ അടുത്ത് കോഫിയായിട്ട് ചെന്നിരുന്നു. സാന്റിയാഗോ എഴുന്നേൽക്കുന്നതും കാത്ത്. സാന്റിയാഗോ എഴുന്നേറ്റ് കോഫി കുടിച്ചുകൊണ്ടിരിക്കെ പറയുകയാണ്, അവരെന്നെ തോൽപ്പിച്ചു. മാർലിനല്ല, അതിന് ശേഷം. സാന്റിയാഗോ എന്നിട്ട് പറയുകയാണ്, ഈ മാർലിൻ്റെ തല നമുക്കിനി ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് എടുക്കാമെന്ന്. അപ്പം മാനുവലും പറയുകയാണ്, സാന്റിയാഗോനെ കാണാതായപ്പം കോസ്റ്റ് ഗാർഡ്സിനെയും വെച്ച് അതുപോലെ തന്നെ പ്ലെയിൻസൊക്കെ യൂസ് ചെയ്ത് അവർ അന്വേഷിച്ചു എന്ന്. മാനുവലിന് ഒന്നും കൂടി ഇപ്പോൾ ഫിഷിങ്ങിന് പോകണമെന്ന് സാന്റിയാഗോട് പറയുകയാണ്. പക്ഷേ സാന്റിയാഗോയ്ക്ക് ലക്കില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ബോയ് അദ്ദേഹത്തെ ഉറപ്പ് കൊടുക്കുകയാണ് ഓൾഡ് മാന് ലക്ക് ഉണ്ടെന്ന്. മാനുവലിൻ്റെ പാരൻസ് പറയുന്നതിനെ മാനുവലിന് നോക്കുന്നില്ല. മാനുവൽ ഇനിയും സാന്റിയാഗോൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനിയും അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് കുറേ പഠിക്കാനുണ്ടെന്ന് മാനുവലും പറയുകയാണ്. ഇപ്പോൾ ഓൾഡ് മാനോട് റെസ്റ്റ് എടുക്കാൻ ആയിട്ട് മാനുവലും പറഞ്ഞു. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അവിടെ ടൂറിസ്റ്റിൻ്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അവർ ഈ ഫിഷിൻ്റെ വലിയ വൈറ്റ് സ്പൈനും അതുപോലെ തന്നെ ടെയിലും കണ്ടു. പക്ഷേ ആർക്കും തന്നെ ഇത് ഏത് ടൈപ്പ് ഓഫ് ഫിഷാണെന്ന് പറയാൻ പറ്റുന്നില്ല. സാന്റിയാഗോ ആണെങ്കിലോ, സാന്റിയാഗോൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉറങ്ങുകയാണ് ലയണിനൊക്കെ ഡ്രീം ചെയ്ത്. അപ്പോൾ ഇതാണ് സെക്ഷൻ 4, 5, 6, and 7 സമ്മറി. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സജഷൻസും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സീ യു ഗൈസ്.